അസ്സലാമു അലൈക്കും യാ ഉമ്മീ. വാപ്പാക്കും ഉമ്മാക്കും സലാം പറയുന്ന മക്കൾ, വാപ്പയുടെ ഖബറിന്റെ അരികിൽ പോയി യാസീൻ ഓതുന്ന മക്കൾ, ഖുർആൻ ഓതുന്ന മക്കളാകണം. ഒരിക്കൽ മൂസാ നബി അലൈഹിസ്സലാം ഒരു യാത്ര പോകാൻ തീരുമാനിച്ചു. ഒരു ലോങ് യാത്ര, ഒരു ടൂർ പോണു. അങ്ങനെ പള്ളിയുടെ അരികിൽ ഇങ്ങനെ പോകുമ്പോ ഒരു ഖബറിൽ ഭയങ്കര ശിക്ഷ അനുഭവിച്ചോണ്ടുണ്ട് ഒരാൾ. മൂസാ നബി അലൈഹി ഇസ്ലാമുക്ക് ബേജാറായി കണ്ടെത്തു, റബ്ബേ എന്തൊരു ശിക്ഷയാണ് ഇയാൾക്ക് കിട്ടിയത്. എന്നിട്ട് മൂസാ നബി അലൈഹി സ്വലാം ടൂർ പോയി. കുറേ വർഷം കഴിഞ്ഞിട്ട് മൂസാ നബി അലൈഹി സ്വലാം വന്നിട്ട് അപ്പോളെ മൂസാ നബി അലൈഹി സ്വലാം ഓർമ്മ ബന്ധ ഞാൻ അണ്ടൊരു കബറ് നോക്കിരല്ലേ, അവിടെ ഭയങ്കര ശിക്ഷ അനുഭവിച്ച ഒരാൾ ഇന്നല്ലേ, അയാളെ ഒന്ന് പോയിട്ട് നോക്കാ ചൊന്നിട്ട് മൂസാ നബി അലൈഹി സ്വലാം കുറേ വർഷം കഴിഞ്ഞിട്ട് പിന്നെയും ആ കബർ അവിടെ പോയിട്ട് സുബ്ഹാനല്ലാഹ്, അന്ന് വലിയ ശിക്ഷ അനുഭവിച്ചുകൊണ്ടുണ്ട ആള് ഇന്ന് പോയി നോക്കുമ്പോ നല്ല സ്വർഗത്തിന്റെ വിരിപ്പിൽ ഇരുന്ന് സന്തോഷിക്കുകയാണ്. ഒരു ശിക്ഷയുമില്ല, ഖബറിൽ നല്ല രാഹത്തിൽ കഴിയുകയാണ്. അപ്പോഴാണ് മൂസാ നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് ചോദിച്ചു, ഒരുപാട് വർഷം മുമ്പ് ഞാൻ ഈ ഖബറിൽ ഇയാളെ കണ്ടത് ഒരുപാട് ശിക്ഷ അനുഭവിക്കുന്നതാണ്. പക്ഷേ ഇന്ന് നോക്കുമ്പോൾ ഒരു ശിക്ഷയും കാണുന്നില്ല. അല്ലാഹ് അയാളാക്കിയ നല്ല കാര്യം എന്താണ് അല്ലാഹ്? അപ്പോഴാണ് മൂസാ നബി അലൈഹിസ്സലാം കുഴി കിട്ടുന്നു. ആ മനുഷ്യൻ, ഖബറിലുള്ള മനുഷ്യൻ മരിക്കുമ്പോ അയാളുടെ പെഞ്ഞായി ഗർഭിണിയായിട്ട് അങ്ങനെ ആ കിടാവ് ബല്യായിട്ട് ഒരു 6 വർഷം ആകുമ്പോ ആ ഉമ്മ കിടാവ് എടുത്തോണ്ട് പോയിട്ട് മദ്രസയിലേക്ക് മദ്രസയിലേക്ക് പോയപ്പോ ഫസ്റ്റ് ഉസ്താദ് പഠിപ്പാട്ടി കൊടുത്തു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുവിന്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു. ദുനിയാവിൽ ഭയപ്പെട്ടവർക്കും ഭയപ്പെടാത്തവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവസ്തുതിയും അല്ലാഹുവിനിക്കാണ്. ഈ ചെറിയ മോണോ അല്ലാഹുവിന്റെ മദ്ഹ് ചൊല്ലാ, പക്ഷേ അതിന്റെ വാപ്പ ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്നത് ശരിയല്ലല്ലോ. മകൻ ഖുർആൻ ഓതി അല്ലാഹുവിന്റെ മദ്ഹ് ചൊല്ലുമ്പോ ആ ബാപ്പാന്റെ ആ മോന്റെ ബാപ്പ ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്നത് ശരിയല്ലല്ലോ. അല്ലാഹു തആല എല്ലാം പുറത്തു കൊടുത്തു. ഓ എന്റെ നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ചെറിയ കിടാഹു പോയി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അത്ര ഖുർആൻ ഓതിയപ്പോളെ ബാപ്പാന്റെ എല്ലാ ദോഷങ്ങളെയും അല്ലാഹു പുറത്തു കൊടുത്തു. നോക്കൂ ഖുർആനുള്ള മഹത്വം, മക്കളോതിയതുക്കുള്ള മഹത്വം. നാം മരണപ്പെട്ടു പോയാൽ നമ്മുടെ മക്കൾ നമ്മൾക്ക് വേണ്ടി യാസീൻ ഓതണ്ടേ, ഖുർആൻ ഓതണ്ടേ. ഇന്ന് കുറെ മരണപ്പെട്ട വീടുകൾ കാണുന്നു, കുറെ മരണപ്പെട്ട ഖബറിന്റെ അടുത്ത് കാണുന്നു. മരിച്ചപ്പോൾ ഒരുപാട് ബാഗ് ഊതുബത്തിയും എടുത്തുകൊണ്ട് വരുന്നു, 5 വക്തും ഖബറിന്റെ അടുത്തേക്ക് വരുന്നു. ഒരു വീട്ടിൽ വാപ്പ മരിച്ചു പോയാൽ, ഉമ്മ മരിച്ചു പോയാൽ, മക്കൾ പിറ്റേ ദിവസം 5 വക്ത് പള്ളിയിലേക്ക് വരുന്നു, ഉമ്മാന്റെ ഖബറിന്റെ അടുത്തേക്ക് പോകുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു നേരം വരുന്നു, 1 മാസം കഴിഞ്ഞപ്പോൾ പിന്നെ വെള്ളിയാഴ്ച വരുന്നു. പിന്നെ വരുന്ന
വരുന്നത് എപ്പോഴാണ്? പിന്നെ വരുന്നത് പെരുന്നാളിന്റെ ദിവസമാണ്. എന്റെ വാപ്പയുടെ ഖബർ എവിടെയാണ്? എന്റെ ഉമ്മയുടെ ഖബർ എവിടെയാണ്? പിന്നെ തേടിക്കൊണ്ട് നമ്മുടെ മക്കൾ വരുന്നു. പിന്നെ നമ്മൾക്ക് ഉമ്മയുടെ ഓർമ്മയില്ല, വാപ്പയുടെ ഓർമ്മയില്ല. മരിച്ചപ്പോൾ പൊട്ടിക്കരയുന്നു, മരിച്ചപ്പോൾ ഉമ്മ വേണമെന്ന് പറയുന്നു, മരിച്ചപ്പോൾ ഖബറിന്റെ അടുത്ത് വന്നിരിക്കുന്നു. ഒരു വർഷം കഴിഞ്ഞതിന്റെ ശേഷം ഉമ്മാന്റെ ഖബർ തേടുന്ന അവസ്ഥയാണ്. പെരുന്നാളിന്റെ ദിവസം പള്ളിയിലേക്ക് വന്നു. എവിടെയാണ് എൻ്റെ ഉമ്മ ഉള്ളത്? എവിടെയാണ് എൻ്റെ വാപ്പയുള്ളത്? ഈ ഒരവസ്ഥ ഞങ്ങൾക്കാർക്കും വരാൻ പാടില്ല. അല്ലാഹുവേ, ഇരു ലോകത്തും ഉപകരിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മുടെ മക്കളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അത്രയാണ് നാം കാണുന്നത്. ഇവിടെ സാധാരണ മരിച്ചപ്പോ ആരെങ്കിലും ഒന്ന് മരിച്ചപ്പോ എത്ര ആള് ദുആർക്കോ പണ്ട് ഉച്ചകും സുബൈകും ജാവുകും അതൊരു ഒരു വാർത്തോളിക്കരുത്. പിന്നെ ഒരു തിങ്കൾ ഗൊർക്ക ബണ്ടാർ, പിന്നെ 43 പിന്നെ പെരുന്നാൾക്ക് മാത്രം, പെരുന്നാൾക്കും ബറാത്തും കൊള്ളാറ്. അപ്പോ ഞാൻ നിങ്ങളോട് ചൊല്ലുള്ളത്, ഇവിടെ കുറെ ഉസ്താദന്മാരില്ലേ, ഇമാമത്ത് നിക്കര ഉസ്താദന്മാരില്ലേ, മുഅസ്സിരീങ്ങളില്ലേ, മുദരീസന്മാരില്ലേ, ഖതീബമാരില്ലേ. അവരുടെ ജീവിതത്തിൽ ഒരൊറ്റ ഒരു നിസ്കാരത്തിൽ പോലും ഉമ്മ വാപ്പാക്ക് ദുആർക്കാത്തൊരു ഉസ്താദുമില്ല, ഒരു ആലിമുമില്ല, ഒരു മുതഅല്ലിമുമില്ല. എല്ലാവരും പള്ളിയിൽ നിസ്കരിക്കും, അവർ സ്റ്റേജിൽ വഅദ് പറയുമ്പോ, അവർ ദുആർക്കുമ്പോ, അവർ സിയാറത്താക്കുമ്പോ അവരുടെ ബാപ്പാനെ, അവരുടെ ഉമ്മാനെ അവർ മറക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ഏറ്റവും വലിയ സ്വത്ത് നമ്മുടെ മക്കളാണ്. ആ മക്കളെ നാം സ്വാലിഹീങ്ങളാക്കണം. ആ മക്കളെ നാം ധാർമ്മിക ബോധമുള്ള മക്കളാക്കണം. അല്ലാഹു നമ്മുടെ മക്കള് ഉഖ്റവിയായ മക്കളുടെ കൂട്ടത്തിൽ അല്ലാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. നമ്മുടെ മക്കൾ സാലിഹീങ്ങളായി തീരണം. ചില അറിയപ്പെട്ട ഇവിടെ സ്കൂൾ വിട്ടപ്പോ 100-200 മക്ക ഇങ്ങനെ നടന്നുകൊണ്ട് പോണ്ട, സ്കൂൾക്ക് പോണ്ടാറ്. അതിലൊരു 2-3 മക്ക സീത പള്ളിയിൽ ഒന്നെടുത്തു പോയി നിസ്കരിച്ചിട്ട് ഔത്ത് പോണ്ടാറ്. അങ്ങനെ സ്വയം ഇഷ്ടത്തിൽ. അതാണ് സാലിഹായ മക്കൾ. ഇനി എണ്ണി തേടി പിടിക്കേണ്ട പണ്ട് ആരാണ് അങ്ങനത്തെ മക്ക? അത് അവിടുത്തെ ഉമ്മയും ബാപ്പയും, ഔത്തിലുള്ള ഉമ്മയും ബാപ്പയും ബാങ്ക് കൊടുക്കുന്ന സമയത്ത് പൽക്ക പറഞ്ഞുകൊണ്ടും ഞങ്ങളുടെ ബിസി തിരക്കിലും എടുക്കുമ്പോ ആ മക്കൾ അത് പഠിച്ചു പോണ്ട്. ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ നിന്ന് മരണപ്പെട്ടു പോകുമ്പോ ആ മനുഷ്യനെ മരിച്ചു പോയാൽ വീട്ടിൽ നിന്ന് മയ്യത്ത് പുറത്തേക്ക് എടുക്കുമ്പോ, വീട്ടിൽ നിന്ന് മയ്യത്ത് കൊണ്ട് പള്ളിയിലേക്ക് കൊണ്ടുവരുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നു. നമ്മുടെ മയ്യത്ത് പള്ളിയിലേക്ക് എടുത്തു വന്നു. പള്ളിസ്ഥാന ഖബർസ്ഥാനിൽ കൊണ്ടുപോയി മറമാടുന്ന സമയത്ത് ആ മയ്യത്തിലേക്ക് മണ്ണിട്ടതിന്റെ ശേഷം എല്ലാവരും നടന്നു പോകുമ്പോ ആ ഖബറിലേക്കൊരു ശിക്ഷയുണ്ട്. ഖബറുടെ ഒരു സ്വഭാവമുണ്ട്. ഖബർ 2 ഭാഗത്തിങ്ങനെ മുട്ട പണ്ട്. ആ ഖബറിലെ ഉള്ള മനുഷ്യന്റെ ബാരിയല്ലുകൾ അതിങ്ങനെ പൊടിപൊടിയാ ഒരു കറകറ ശബ്ദം കൊണ്ട് ഇങ്ങനെ പൊടിപൊടിയാ ഒരു സമയമുണ്ടോ. ആ സമയത്ത് ഇതാരതോ വിഷയമല്ല, ഞങ്ങളും നാളെ മരിച്ച് ഖബറിൽ കടക്കേണ്ടവരാണ്. ഖബറിന്റെ ശിക്ഷയാണ്. നമ്മുടെ പിടിച്ച് ഖബറിങ്ങനെ അമർത്തി പിടിക്കുന്നു. അപ്പോൾ നമ്മുടെ ബാരിയല്ലുകളും വയറുകളും പൊട്ടിത്തെറിക്കുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥ
അവസ്ഥ ഞങ്ങൾക്ക് വരാനുണ്ട്. ആ ഖബറിന്റെ അടുത്ത് പോയിട്ട് ആ ശിക്ഷ നിങ്ങൾ അനുഭവിക്കുമ്പോ നിങ്ങളുടെ മക്കളിൽ ആരെങ്കിലും സാലിഹായ മക്കളുണ്ടെങ്കിൽ, ഒരു മുതഅല്ലിമുണ്ടെങ്കിൽ, ഒരു ഉസ്താദ് ഉണ്ടെങ്കിൽ, അവനതാ ഖബറിന്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ വസ്സിഹ് ഖബ്റ അബീ, അല്ലാഹുമ്മ വസ്സിഹ് ഖബ്റ അബീ. അല്ലാഹ് ഇതെന്റെ ഉമ്മയാണ്, അല്ലാഹ് ഇതെന്റെ വാപ്പയാണ്, ഖബർ വിശാലമാക്കണേ അല്ലാഹ്. ഇങ്ങനെ ദുആർക്കുന്ന ഒരു മക്കളുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളുടെ മക്കൾ വലിയ എഞ്ചിനീയറാണ്, നിങ്ങളുടെ മക്കൾ വലിയ ഡോക്ടറാണ്. പക്ഷേ മരിച്ചെന്ന് രാത്രി ഒരു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എത്തണം, അവനിക്കതിന്റെ തിരക്കാണ്, എഞ്ചിനീയർക്ക് അവന്റെ തിരക്കാണ്. പക്ഷേ നല്ല മതബോധമുള്ള ദീനിയുള്ള ഉഖ്റവിയായ ഏതെങ്കിലും മകനുണ്ടെങ്കിൽ അവൻ നിന്റെ ഖബറിന്റെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് എൻ്റെ വാപ്പാ, ഓ ഉമ്മമാരെ, നിങ്ങളുടെ മക്കൾ ഡോക്ടറാകണം, എഞ്ചിനീയറാകണം, കലക്ടറാകണം, അതോടുകൂടെ മതബോധമുള്ളവരാകണം, ഒരു ഭാഗത്തിൽ ഉസ്താദാകണം. ഉസ്താദായിട്ടില്ലെങ്കിലും തിരക്കേടില്ല, പക്ഷേ മതബോധം പഠിച്ചിട്ടുള്ള, ഖുർആൻ ഓതുന്ന, മഖ്റജകൾ അനുസരിച്ചിട്ടൊരു യാസീൻ ഓതുന്ന മക്കളെങ്കിലും ആയി തീരണം. അല്ലാഹ് നമ്മുടെ മക്കൾ ഞങ്ങൾക്ക് ഉപകരിക്കുന്ന സാലിഹായ മക്കളുടെ കൂട്ടത്തിൽ അല്ലാഹു ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അല്ലാഹു നമ്മുടെ മക്കളെ സാലിഹീങ്ങളാക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് നാളെയായിട്ട് നിങ്ങളെ മദ്രസ തുടങ്ങരുത്. ആ മദ്രസയിലേക്ക് വരുമ്പോ നല്ല ഒരു നിയ്യത്താക്കിയിട്ട് നിങ്ങളെ ചെറിയ മക്കളെ കൂട്ടി വരുമ്പോ ഞങ്ങൾ സ്കൂളിലേക്ക് പോകുമ്പോഴത്തേക്ക് അതിന് വേണ്ടി എല്ലാം റെഡിയാക്കറ, മുന്നമേ എല്ലാം റെഡിയാക്കി വയ്ക്കറ. പക്ഷേ മദ്രസ ആകുമ്പോഴത്തേക്ക് ആട്ടി വിട്ടുന്ന പോലെ പോളാൻ. ഇത് 60 വർഷ ഏരിയെങ്കിൽ യാറില്ല ഈ സ്കൂളും ഡിഗ്രിയും കോളേജും 60 കോടി വർഷ അല്ലാതെ അത്രമാ കോടി വർഷം ഉപകരിക്കുന്നതായിട്ട് മദ്രസ എന്നുള്ളത് അതിന് നമുക്ക് ഓർമ്മയില്ല. അവിടെയല്ലേ പഠിക്കേണ്ടത്. ഒരു യാസീനോദരെ പോലെ ഒരു നല്ല കറക്റ്റായി നിസ്കരിക്കുന്ന ഒരു മക്കളെ പോലും ഞങ്ങൾക്ക് വളർത്താൻ കഴിഞ്ഞിട്ടില്ല. എത്രമാ മക്കളെ കാണും. ഒരു ഗണ്ടക്ക് പോയെങ്കിൽ അവിടെ ബസ് സ്റ്റാൻഡിലും അവിടെയും ബിൽഡിങ്ങിലും കുറെ മക്കളെ കാണും. അപ്പ ഇല്ലേ, ആ മക്കൾക്ക് ഉമ്മ ഇല്ലേ? ജാവ് 12 ഗണ്ടക്കും 1 ഗണ്ടക്കും 2 ഗണ്ടക്കും ഇങ്ങനെ ചുറ്റിയോണ്ടിക്കുമ്പോ മോണ് എവിടെ പോയല്ല കേക്കറ പോലത്തെ തണ്ടേടമുള്ള ബാപ്പയില്ലാത്ത നീയും ആടുകും എന്ത് വ്യത്യാസ, നിക്കും പയ്യുകും എന്ത് വ്യത്യാസ? എന്റെ പ്രിയമുള്ളവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ജാവ് 10 ഗണ്ടര പിന്നെ നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കേണ്ടതുണ്ട്, ജാഗ്രതരാകേണ്ടതുണ്ട്. ഈ അടുത്ത് കോഴിക്കോടിൽ ഒരു ബാപ്പ ഗൾഫിൽ നിന്ന് വരുമ്പോ ഉമ്മയില്ല, പെങ്ങളില്ല, അനുജനില്ല, ജ്യേഷ്ഠനില്ല, ഭാര്യയില്ല, 5 ആളെ കൊന്നു വെച്ചിറ. മോണു ഗൾഫിൽ വരുമ്പോ 5 മക്കളെ മയ്യത്ത്. ഇങ്ങനത്തെ ദിവസേന എത്രമാ കേട്ടോണ്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ മഞ്ഞള് മങ്ങില, പിന്നെ ആ ഗർഭിണികൾക്ക് കുറെ നടക്കുന്ന ബ്രെയിൻ ട്യൂബി അതെല്ലാം ഉണ്ടല്ലോ. അതെല്ലാം എവിടുത്തെ ബന്നര്? കേരളത്തെ ബന്നര്. ഇപ്പൊ കേരളത്തിൽ യാറായിട്ടുള്ള ഗാഞ്ച ഇറ്റിക്കറ് അതിപ്പോ അടുത്തിട്ട് ചോക്ലേറ്റ് കിട്ടുന്ന പോലെ ഓരോരോ മക്കളെ കൈക്ക് കിട്ടൊക്കെ പോണ്ടു. ഇപ്പോഴും ഈ മൈക്കാൽ തല കിട്ടിട്ടായിട്ട് 6ാം ക്ലാസ് 7ാം ക്ലാസ് പഠിക്കുന്ന മക്കളെ ബാഗിലെല്ലാം ഗാഞ്ച കണ്ടോണ്ടുണ്ടോ. ഇന്നത്തെ മക്കൾ എങ്ങനെയാണെന്നറിയില്ല. അതുകൊണ്ട് മക്കളെ സാലിഹീങ്ങളാക്കണം. കുറേ ആൽമാറ് മക്കളെ ഇങ്ങനെ പുട്ടുപുട്രാറ്, എഞ്ഞ വേണമെങ്കിലും പോവട്ട്, എവിടെ വേണമെങ്കിലും ചുത്തട്ട്, പക്ഷേ
നാം മരണപ്പെട്ടു പോയാൽ നമ്മുടെ മക്കൾ പോയി എവിടെങ്കിലും കക്കുന്നുണ്ടെങ്കിൽ, എവിടെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ, എവിടെങ്കിലും ഗലാട്ട ആയിക്കൊണ്ടുണ്ടെങ്കിൽ നാം മരിച്ച നമ്മുടെ ഖബറിൽ ശിക്ഷ അനുഭവിക്കേണ്ടവരും. ഞങ്ങൾ മറിച്ചിട്ട് നല്ല 5 വക്ത് പള്ളിയിൽ തഹജ്ജുദ് നിസ്കരിച്ച് ഖുർആൻ ഓതിയ നല്ല ഇഖ്ലാസുള്ള മനുഷ്യ, പക്ഷേ മോണ് മാത്ര വെറും റൗഡി തമ്മാടി. പക്ഷെ ഞങ്ങളെ ഖബറിൽ സരിക്ക് ഉറങ്ങുകൂടല ആ മക്ക ഒരു തപ്പാക്കിയെങ്കിലും ഈ അബ്ബ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മുടെ കൈവിട്ടു പോകാൻ പാടില്ല. എല്ലാ ഔത്തിലും 10 ഗണ്ടര പിന്നെ മക്ക ബണ്ടെങ്കിൽ ഒരുപാട് ക്വസ്റ്റ്യൻ ആക്കിയിട്ട് മക്കളെ ഉള്ളുക കയറ്റുന്നു. എവിടുക പോയിരേ, എന്തുക പോയിരേ, ഈ ക്വസ്റ്റ്യൻ എല്ലാം ആക്കിയിട്ട് ഔത്തുക വിടാതെ ബാഗിൽ തുറന്നിട്ട് ബസ് സ്റ്റാൻഡ് പോലെ എപ്പ വേണമെങ്കിലും വരാ, എപ്പ വേണമെങ്കിലും പോവാ, അങ്ങനത്തെ അവസ്ഥ നിങ്ങളെ മക്കൾക്കാക്കൂ തീരാ. അതാണ് ഇവിടെ കണ്ടത്. ഒരു കേക്കിറങ്ങയുമില്ല. മോണത്തിൽ യാര മുടി വെച്ചെങ്കിൽ ഞങ്ങളുടെ വന്ന് ചൊല്ലു, ഉസ്താദ് എൻ്റെ മോണ് മുടി വെച്ചിറാ എടുക്കോ ചൊല്ലു. അത്ര പോലും തൻ്റെ ഇടമില്ലാത്ത അബ്ബ മോണ്ടെ ഒരു മുടിയെടുക്കുക ചൊല്ലകൂ. ഒരു പള്ളിയിലേക്ക് പിറകു തൻ്റെ ഇടമില്ലെങ്കിൽ നിനക്ക് എന്ത് അവകാശമാണുള്ളത്? അതുകൊണ്ട് നമ്മുടെ മക്കൾ സാലിഹീങ്ങളാകണം, നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളാകണം. ഈ അടുത്ത് ഒരു ചെറുക്ക ഒരു ബാലക്കാര, ഇത് ഞാൻ മക്കൾക്ക് വേണായിട്ട് ചൊല്ലേ, നമ്മുടെ മക്കൾ സാലിഹീങ്ങാളുക വേണായിട്ട്. ഒരൗത്തുലു ഒരു ഉമ്മ, ആ ഉമ്മ നണ്ട ചൊന്തു, നന്റെ മോണിപ്പോ എന്തു തൊന്തരയില്ലാണ്ട്. ആ മോണ് നല്ല പഠിച്ചിട്ട് ഉഷാറായിട്ട് CA പഠിച്ചിട്ടുണ്ട്. ഒരു തിങ്കളില് 10-20 ലാഖ് റുപ്യ ശമ്പളം ഉണ്ടാവണം. ഒരു തിങ്കളില് 10-20 ലാഖ് റുപ്യ ശമ്പളം. വലിയ കോട്യാധിപതി ആയോണ്ടുള്ള വലിയ വലിയ ബിൽഡിംഗ് എല്ലാം ഫാക്ടറി എല്ലാം തുടങ്ങിയോണ്ടുള്ള. അപ്പൊ അവന്റെ ഉമ്മനൊക്കെ കിട്ടിയിട്ട് ആ ഉമ്മട്ട കേട്ടെ, ഇപ്പൊ നിങ്ങക്ക് റാഹത്തായിത്തല്ലേ ഞങ്ങളെ ഫാമിലി നോക്കും. അപ്പോ ആ ഉമ്മ ചൊന്തു, നന്റെ മോണു ನಾನು വേണ്ടതുപോലെ നോയിക്കൊണ്ടിരുന്നേ. നണ്ട നല്ല പിർസയിത്ത്. ഒരു നാള് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ, ഈ ചെറുക്ക 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഉമ്മട്ട ചൊന്തു, ഉമ്മ ನಾನು ಇಂದು ಜಾಬ್ ಬರ್ಬತ್ತೆಲ್ಲಿ ಲೇಟಾವು. അപ്പോ ആവല്ല ഉമ്മ, ആಯ್ತು ലേറ്റാവും, ತೊಂದರೆಯಿಲ್ಲ ചൊന്തു. 10ാം ക്ലാസ് പഠിക്കുമ്പോ അബ്ബ ഇല്ല, അബ്ബ ഗൾഫിലുണ്ട്. അങ്ങനെ ജാവ് 10 ഗണ്ടരത്തിൽ മുന്നോലെ ഉമ്മയുടെ പൽക്ക് കേട്ടിട്ട് ആ മോണ് വന്ന് നോക്കുമ്പോ ഉമ്മ സോപ്പിൽ ഉറങ്ങിയിട്ടുണ്ട്. ഈ ചെറുക്ക ബെല്ലാക്കിട്ടില്ല, ഫോൺ വിളിച്ചിട്ടില്ല, ബാഗിൽ ജപ്പിട്ടില്ല. കണ്ണടിക്ക് ഇങ്ങനെ കൈ വെച്ച് നോക്കിയപ്പോ ഉമ്മ അവിടെ ഉറങ്ങിയിട്ടുണ്ട്. ഉമ്മ സോപ്പൽ തെച്ചവിടെ ഉമ്മക്ക് വർക്ക് വന്നത്. അങ്ങനെ ഈ ചെറുക്ക അവിടമേ കാത്തു തെച്ച ചിമ്മയായിട്ട് മലയും വന്നോണ്ടുണ്ട്, കാത്തുമുണ്ട്, ചെടലുമുണ്ട്. ബാങ്കിൽ തട്ടില്ല, ഫോണാക്കില്ല, ഉമ്മര വിളിക്കില്ല. പറത്തിങ്ങനിരുന്ന് കാത്തിരുന്ന് സുബഹി 4 ഗണ്ട ആകുമ്പോത്തുകൂ ഉമ്മ ഗസറത്തായി നോക്കുമ്പോ, അല്ലാ എന്റെ മോൻ എവിടെ പോയാ, മോന്റെ കാണ്ടില്ലല്ലേ. പെട്ടെന്ന് പോയി ബാഗിലങ്ങ് തെരഞ്ഞു നോക്കുമ്പോ ആ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുക്ക സീറ്റൗട്ടറെ മൂലിൽ വെച്ചിട്ട് പെറച്ചോണ്ടുണ്ടോ ചലിച്ചിട്ട് മലക്. ഉമ്മ ഓടിപ്പോയിട്ട് ആ മോന്റെ അറുകി പിടിച്ച് ചൊല്ലു, മോനെ പെല്ലാക്കാൻ തല്ലേ, ഫോണ് വിളിക്കാൻ തല്ലേ, ബാഗിൽ തട്ടാൻ തല്ലേ, ഉമ്മ നിങ്ങ ഉറങ്ങിയിട്ടിന്നാറല്ലേ, അതുകനാണ് വിളിക്കാത്ത ഉമ്മ. ഉടനെ ഉമ്മ പൊട്ടിക്കരഞ്ഞവിടുന്നത് ആയിരുന്നു, അല്ലാ നിന്റെ മോന്റെ ഇരു ലോകത്തും നീ വിജയിപ്പിക്കണേ അല്ലാ.
ഇന്ന് തൊട്ടതെല്ലാം വിജയത്തിലാണ്. ഇണ്ട് വലിയ പൈസക്കാരായിട്ടുള്ള ഉമ്മാന്റെ ഒരു ദുആയാണ്, ഉമ്മാന്റെ പൊരുത്തമാണ്. ഞങ്ങളെ മക്ക ജാവു മദ്രസ വിട്ടൗത്ത് വരുമ്പോ അല്ലെങ്കിൽ എവിടുക പോയി വരുമ്പോ ബാഗിൽക്ക് തട്ടുകൊണ്ടോ അപ്പ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ കാളിൽ ചവിട്ടുക പോണ്ട. പിന്നെ എടുത്തിട്ട് ഉമ്മ നിക്ക് കാത് കേക്കില്ലേ, നിക്ക് എത്ര പിടിച്ചല്ലേ നാട്. ഈ നിലക്ക് പലക പറയുന്ന മക്കളെ നമ്മൾക്കൊരു വിജയവും കിട്ടൂല, നമ്മളൊന്നും തുടങ്ങിയത് രക്ഷപ്പെടൂല. അതുകൊണ്ട് വാപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തമില്ലാതെ ഒന്നും ഇവിടെ നടക്കൂല. രാത്രി വേളയിൽ ഉമ്മ നാളെ കല്യാണത്തിന് പോകാനുണ്ട്, ഡ്രസ്സെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നു. സുബഹിക്ക് മോന്റെ വിളിക്കറ്, മോനെ ഇണ്ടൊരു മങ്ങിൽത്ത് പോണുണ്ട് പോവാമല്ലേ? മോന് ചൊല്ല് ഇല്ല, നക്കിന്റെ മാച്ചുണ്ട്, നക്കിന്റെ ബറോഗാവില്ല. ഓ ചെറുപ്പക്കാരാ, ഉമ്മട്ട ഇങ്ങനെ പ്രവർത്തിച്ചവനോട് പറയാനുള്ളത്, നീ ബലിയായിട്ട് നീ എന്ത് ബിസിനസ് തുടങ്ങിയാലും, നീ എന്ത് കച്ചവടം തുടങ്ങിയാലും, നീ എന്ത് പരിപാടി നടത്തിയാലും അതിലൊന്നിലും ബർക്കത്ത് കിട്ടൂല. ചിലർ പറയുന്നത് കേൾക്കുന്നില്ലേ? കടം തീരുന്നില്ല, കഷ്ടം തീരുന്നില്ല, പ്രയാസം തീരുന്നില്ല. അത് നീ ശരിയായിരിക്കുമ്പോ നിന്റെ വാപ്പയും ഉമ്മയോടും കാണിയ കുരുത്തക്കേടാണ്. മാത്രമല്ല ഉസ്താദന്മാരോട്, സ്കൂൾ മാസ്റ്റർമാരോട് ഈ നിലക്ക് പെരുമാറിയാൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ചെറിയ മക്കൾ ഇപ്പോഴേ അതമുള്ള മക്കളായി തീരണം. പിന്നൊരു ഉസ്താദ്, ആ ഉസ്താദും ഭയങ്കര നല്ല പഠിച്ച ഒരു ഉസ്താദ്. ഇതിപ്പോ ഉമ്മയുടെ വിശേഷം ഒന്നല്ല, ഇനി ഉസ്താദന്മാർ ഗുരു ഹിരിയന്മാർ സ്കൂളിൽ പഠിപ്പാട്ടിയതാവട്ടെ മദ്രസ പഠിപ്പാട്ടാവട്ടെ ആരും ആവട്ടെ, ആ ഉസ്താദ് നല്ല പഠിച്ചിട്ട് നല്ല ഉഷാർ, ഇംഗ്ലീഷും എല്ലാ ഭാഷയും തരുത്. അയാൾ പഠിച്ചതിൽ കണക്കനുസരിച്ച് ഗൾഫിൽ അയാൾക്ക് എത്ര ലാക്ക് ശമ്പളം കിട്ടും, അത്ര വിദ്യാഭ്യാസം ഉണ്ട് അയാൾക്ക്. അയാൾ നാട്ടിലൊരു പള്ളിയിൽ നിന്ന് കത്തിബായി ജന്തിങ്ങാമത്തെ അയാളെ മുട്ടാറ്. പിന്നെ ഒരു പള്ളിക്ക് പോയി അവിടെയും മുട്ടാറ്. ഏത് പള്ളിക്ക് പോയെങ്കിലും എന്തോ ഒരു കാരണത്തിൽ അയാളെ മുട്ടാറ്. ലാസ്റ്റ് അയാൾ ഗൾഫ് പോയി, നല്ല പഠിച്ച ആള് ഗൾഫ് പോയിട്ടും സ്വരസരിയായിട്ടില്ല. നോക്കുമ്പോ അയാൾ ലാസ്റ്റ് അയാൾക്ക് സ്വര കിട്ടിയ എന്തരമ്മ ക്ലീൻ ആക്കുന്ന ഒരു സ്വര കിട്ടി. അയാൾ ഒട്ടിക പഠിച്ചവർത്ത് പോകുമ്പോ ഇയാൾ അവിടെ എന്തോ ക്ലീൻ ആയിക്കൊണ്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, എത്ര ലാക്ക് ശമ്പളം കിട്ടേണ്ട, ഇത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ട് ഇത് ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇത് ക്ലീൻ ആയിക്കൊണ്ടുള്ളമാ ഒക്കെ നക്ക് ഏതു ശരിയാവില്ല. റായത്ത് കുറെ പള്ളിയിൽ നിന്ന് അവിടെ നിന്നല്ല പുട്ടാറ്, ഇവിടെ ഗൾഫ് വന്ന് അയങ്ങ് എന്തെങ്കിലും വേണല്ല ചൊന്നിട്ട് ഈ കഷ്ടത്തെ സ്വറായിക്കൊണ്ടുള്ളേ. അപ്പോൾ അയാൾ ചൊന്തു, നീന് പോയിട്ട് ഇവിടെ വലിയൊരു മഹാനുണ്ട് ഒരു ഉസ്താദ്, അയാളെ മുട്ട ഒന്ന് പോകണ്ട. അങ്ങനെ ഈ ഉസ്താദിനെ കൂട്ടിയോണ്ട് അയാളെ മുട്ട പോയിട്ട് അയാൾ നല്ല കാര്യമായ ആളായിട്ടിക്ക്. അയാൾ ഇങ്ങനെ നോക്കി ചൊന്തു, നീ ആരെങ്കിലും ബേജാറാക്കിര, നിന്റെ ചെറിയ പ്രായത്തില് ആരെങ്കിലും നീ ബേജാറാക്കിരണ്ട് കേട്ടു. അയാൾ ഇങ്ങനെ ആലോചന ആക്കി ചൊന്തു, ആ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങളെ സ്കൂൾ ടീച്ചർ ഒന്നുണ്ട്. ആ ടീച്ചർ കുറച്ച് തടിച്ചിട്ട് ബൊഡ്ഡി ആയിട്ടുള്ള ആൾ. അങ്ങനെ ആ ടീച്ചർ ക്ലാസ്സിക്ക് പറയുമ്പോൾ ഞാൻ ചൊന്ന് ഞാൻ പെറോ ബെഞ്ചിൽ വെച്ചിട്ട് ബൊഡ്ഡി ടീച്ചർ വന്നാള്. എല്ലാവരും ചിരിച്ചാറ് സ്കൂളിൽ. ആ ടീച്ചർ മാത്ര അണ്ട് ക്ലാസ് എടുത്തിട്ടില്ല, അണ്ട് ബുൾപുട്ടിട്ട് അവിടെ മെതച്ചിട്ട് അണ്ട് ക്ലാസ് എടുത്തിട്ടില്ല. ടീച്ചർ ഭയങ്കര ബേജാറായി. അങ്ങനെ ഫുള്ള് ബേജാറായിട്ട് അപ്പൊ ഈ ഉസ്താദ് ചൊന്തു ഇണ്ട് ടിക്കറ്റ് എടുത്തിട്ട് റായത്ത് പോയിട്ട് ആ ടീച്ചറിൽ പോയിട്ട് മാഫി കേട്ട് പറഞ്ഞു. അങ്ങനെ ഉസ്താദ്
അവിടെ ടിക്കറ്റ് എല്ലാം എടുത്തിട്ട് റായത്ത് വന്നിട്ട് അതേ ടീച്ചർ ഔത്തുക്ക് പോയിട്ട് കുറേ വയസ്സായ ടീച്ചർ ഔത്ത് സിറ്റ് ഔട്ടിൽ തെച്ചിട്ടുണ്ട്. ഉസ്താദ് പോയിട്ട് ടീച്ചർക്ക് നമസ്കാരാക്കിയിട്ട് ടീച്ചർ ഇങ്ങനെ നോക്കിയിട്ട് ടീച്ചർ ഒള്ളമേ നോക്കുറു. ഇയാള് ടീച്ചറുടെ ചൊന്തു അണ്ടൊരു നാള് ഒരു നിങ്ങളെ മനസ്സിക്ക് ഞാനുണ്ട് ബേജാറാക്കിട്ടിന്നേ. അപ്പൊ ടീച്ചർ ചൊന്തു നിന്റെ കാണുമ്പോൾ നക്കത് ഓർമ്മയായിട്ട് ടീച്ചറുടെ ഈ ഉസ്താദ് പുൽപുട്ടിട്ട് ചൊന്തു ടീച്ചറെ അറിയാത്ത ചെറിയ കാലത്താക്കിയ തപ്പായിട്ടിക്കറ് മാഫാക്കറൂ ടീച്ചറെ അറിയാതെ ആക്കിയ തപ്പായിട്ടിക്കറ്. ടീച്ചറെ കണ്ണിലും മാഫ് കൊടുത്തു. സുബ്ഹാനല്ലാഹ്. പിന്നെ അയാള് നല്ല ഉഷാറായിട്ട് പിന്നെ അയാളുടെ ബിസിനസ്സിൽ നല്ല ബർക്കത്ത് കിട്ടിയിട്ട് അതാണ് നമ്മുടെ പൊരുത്തം. ഉസ്താദന്മാരുടെ പൊരുത്തം വേണം, മാതാപിതാക്കളുടെ പൊരുത്തം വേണം, അയൽവാസികളുടെ പൊരുത്തം വേണം, കുടുംബക്കാരുടെ പൊരുത്തം വേണം. അല്ലാഹുവേ എല്ലാവരുടെ പൊരുത്തത്തിലായി ജീവിക്കാനുള്ള മഹാഭാഗ്യം തരണേ അല്ലാഹ്. നമ്മുടെ പണ്ഡിതന്മാർ മത സാംസ്കാരിക സമുന്നതരായ നേതാക്കൾ കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹി